സകലകലയിലേക്ക് സ്വാഗതം. വീട്ടിലെ സ്ത്രീകൾക്ക് ഉപകാരപ്രദമായ ഒരു മിക്സിയാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ മിക്സിയിലെ ഏറ്റവും നല്ല കമ്പനി പ്രീതിയുടേതാണ്. ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയാണ്. അതേപോലെ തന്നെ മിക്സിയിലെ ഏറ്റവും ടോപ്പ് കമ്പനിയാണ് പ്രീതിയുടെ ബ്ലൂ ലീഫ് പ്ലാറ്റിനം ഹെവി ഡ്യൂട്ടി മിക്സർ ഗ്രൈൻഡറാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പോവാം. പ്രീതി ബ്ലൂ ലീഫ് പ്ലാറ്റിനം ഹെവി ഡ്യൂട്ടി മിക്സർ ഗ്രൈൻഡറാണ് പ്രൊഡക്റ്റ് നെയിം. മോഡൽ നമ്പർ MG139, സീരിയൽ നമ്പർ, നെറ്റ് ക്വാണ്ടിറ്റി, കസ്റ്റമർ കെയറും മറ്റുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ കണ്ടൻറ്റ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ബേസിക് യൂണിറ്റ് 750 വാട്ടാണ്. പിന്നെ അതിൻ്റെ ജാറ് 1.7 ലിറ്റർ SS ജാർ ബ്ലേഡാണ്. ട്രാൻസ്പെറൻറ്റ് ഡോമാണ്. ലിഡ് ആൻഡ് ഹാൻഡിൽ ഉണ്ട്. രണ്ടാമത്തെ ജാറ് 1.2 ലിറ്റർ SS ജാർ വിത്ത് ബ്ലേഡാണ്. ട്രാൻസ്പെറൻറ്റ് ഡോം ആൻഡ് ഹാൻഡിലാണ്. മൂന്നാമത്തെ 1.5 ലിറ്റർ സൂപ്പർ എക്സ്ട്രാക്ടർ വിത്ത് ട്രാൻസ്പെറൻറ്റ് ജാറ് ബ്ലേഡ് SS ഫിൽറ്റർ കപ്പ് ആൻഡ് ലിഡാണ്. നാലാമത്തെ ജാറ് ഗ്രൈൻഡ് ആൻഡ് സ്റ്റോർ വിത്ത് 0.4 ലിറ്റർ ജാറാണ്. ട്രാൻസ്പെറൻറ്റ് ലിഡ്, ട്രാൻസ്പെറൻറ്റ് ജാർ ആൻഡ് ലിഡാണ്. പിന്നെ മിൻസർ ബ്ലേഡ് ഉണ്ട്, സ്റ്റിറർ ഉണ്ട്, ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൽ കിട്ടുന്ന സംഗതികൾ. അപ്പോൾ നമുക്ക് ഇത് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കുന്നത് അടപ്പുകളാണ്. ജാറിൻ്റെ മൂടികളാണ് ആദ്യം കാണാൻ സാധിക്കുന്നത്. ഇത് വലിയ ജാറിൻ്റെ മൂടിയാണ്. ഇത് മറ്റൊരു മൂടി, ഇതാ ഒന്ന്. അപ്പോൾ നമുക്ക് പിന്നെ കാണാൻ സാധിക്കും സ്പാച്ചിലുണ്ട്. പിന്നെ ഇങ്ങനൊരു ഇത് സംഗതി ഉണ്ട്. മറ്റൊരു ബ്ലേഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പേപ്പർ ഉണ്ട് കേട്ടോ. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ജാറുണ്ട്. ഈ ജാർ എന്തിനാണ് ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൊടിക്കേണ്ട വസ്തുക്കൾ ഇതാണ്ടല്ലോ, 1, 2, 3 പറഞ്ഞിട്ട് 8 വരെ കാണിച്ചിട്ടുണ്ട്. അരയ്ക്കേണ്ട വസ്തുക്കൾ ഇതിലിടുക, ശേഷം ജാറ് വെക്കുക, തിരിച്ചിട്ട് ജാറിൽ അടിച്ച ശേഷം അവസാനം ഇതെങ്ങനെ സാധനം കയ്യിൽ കിട്ടും. ഇടുന്ന സാധനത്തിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതിനാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്സിൻ്റെ അടുത്തേക്ക് എത്തി. ഇതാണ് വലിയ ജാറ്. അതിൻ്റെ മൂടിയുണ്ട്, ഇങ്ങനെ മൂടാനുള്ളതാണ്. നല്ല അടിപൊളി സാധനം, വലിയ ജാറ്. ഇതിൽ ഉള്ളതിൽ ഏറ്റവും വലിയ രാജാവ് ഇദ്ദേഹമാണ്. വലിയ ജാറ്. രണ്ടാമത്തെ ജാറ് അത് വേറെ മോഡൽ, അടിപൊളി സാധനം കേട്ടോ. വേറെ സംഗതിയാണ്. ഇതാണ്ടില്ല, ജ്യൂസ് അടിക്കാനുള്ള ജാറാണ്. അടിപൊളി. അല്ല, രണ്ടാമത്തെ ജാറ് നമുക്ക് കുറച്ചും കൂടി ഫ്രൂട്ട്സ് ഇതിലിട്ടിട്ട് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ വരും. ഇതാ നല്ല അടിപൊളി ബ്ലേഡ് ഉണ്ട്. ഇതിൽ ഫ്രൂട്ട്സ് ഇടുക, അതിൻ്റെ നീര് ഇവിടെ വരും. എന്നിട്ട് നമുക്കിത് ഒഴിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ മൂടി അടപ്പുക. ഇതാണ് രണ്ടാമത്തെ ജാറ്. മൂന്നാമത്തെ ജാറ് കുറച്ച് അത്യാവശ്യം വീതിക്കുള്ള, മറ്റേ ലോങ് അല്ലേ, ഇത് കുറച്ച് വീതിക്കുള്ള മൂന്നാമത്തെ ജാറാണ്. തേങ്ങ അരയ്ക്കാനും മറ്റൊക്കെ ഉപയോഗിക്കാം. അതിന് പറ്റിയ ഒരു ജാറാണ് മൂന്നാമത്തത്. നാലാമത്തെ ജാറ് നമ്മുടെ ഇതിൽ തന്നെയാണ് ഉള്ളത്. ഇതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. നാലാമത്തെ ഇതാ പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഗെയിംസ് ആൻഡ് സ്റ്റോർ എന്ന് എഴുതിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് നേരത്തെ കാണിച്ച ബോട്ടിൽ. ഇതിലാണ് ബോട്ടിൽ ഇതിൽ വെച്ചിട്ട് കണ്ടില്ലേ? ഇതിൽ പൊടിക്കാനുള്ള സംഗതി ഇട്ടിട്ട് അടച്ച് ഇങ്ങനെ കമത്തി അടിച്ച ശേഷം തിരിച്ചിങ്ങനെ എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. 4 ജാറാണുള്ളത്. ഒരു ബോട്ടിൽ 4 ജാറുമാണുള്ളത്. അപ്പോൾ നമ്മുടെ മിക്സി അടിപൊളിയായിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സി നല്ല അടിപൊളി ലുക്കിലാണുള്ളത്. ഓക്കെ, നല്ല ഇസിരിപ്പെട്ടിൻ്റെ മുഖം പോലെ ഉണ്ട്. നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
സംഗതി അടിപൊളി, നല്ല വെള്ള കളർ അടിപൊളി. 0, 1, 2, 3 ഇങ്ങനെ 3 ഇതാണുള്ളത്. പിന്നെ പൾസ് ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ അടിച്ചു വിടാനുള്ളതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമായി കഴിഞ്ഞാൽ അഥവാ നമ്മൾ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളമൊക്കെ ആവാം, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. സംഗതി ഉഷാറുണ്ട്, ലുക്ക് ഉണ്ട്. നമുക്കിത് എന്താ പറയുക ഒന്ന് ഓണാക്കി നോക്കാം, അപ്പോഴാണ് ഇതിൻ്റെ ബാക്കിയുള്ള സംഗതി കൂടി അറിയുള്ളൂ. ഓക്കെ, ഇതാ ഗ്യാരണ്ടി കാർഡ് ഉണ്ട്, 2 വർഷമാണ് ഗ്യാരണ്ടി. പിന്നെ വാറണ്ടി 5 വർഷമാണ്. പിന്നെ അതിൻ്റെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷൻ നൽകുന്ന പേപ്പറുണ്ട്, മാനുവൽ പേപ്പറുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മളൊന്ന് അരച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ബാക്കി സംഗതികൾ അറിയാം. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിൽ കുറച്ച് പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഒന്ന്, ശബ്ദം കുറവാണ്. 2, കറണ്ട് അത് അധികം വലിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. കറണ്ടിൻ്റെ ഉപയോഗം അധികം വേണ്ട വരില്ല. 3ാമത് പറയുന്നത് ഇതിൻ്റെ ചൂട് വരില്ല, മോട്ടർ ഹീറ്റ് ആവില്ല എന്നുള്ള കൂടി ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി ഇത് കണ്ടില്ല, ഒട്ടിക്കാനുള്ള ഒരു ഇത് ഇങ്ങനെ ഏതെങ്കിലും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഭാഗത്ത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ നിൽക്കും. സ്വിച്ച് ഓൺ ആണെങ്കിൽ ഇവിടെ ഒരു LED ഉണ്ട്, അത് കത്തും. ഇപ്പൊ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്തത് മിക്സിയാണ്. ഇനി പലതും അൺബോക്സ് ചെയ്യാണ്ട്, വ്യത്യസ്തമായ വീഡിയോ ചെയ്യാണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, സ്റ്റേ ട്യൂൺ.